Hello friends, welcome back to our channel RG Vlogs. I am not here, I am here with our team. Hello. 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 Ramadan Kareem. Ramadan Kareem. Okay. Now, we have a special item for food blog. I will try to make a homemade chatti chor. Egg. Okay.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇത് എങ്ങനെ കഴിക്കേണ്ട വിധം എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. കേട്ടോ, കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇങ്ങനെയാണ് ചട്ടിച്ചോറ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സെർവിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് എങ്ങനെയാണ് കഴിക്കാമെന്ന് കാണിക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു 8 ഐറ്റം ഇതിനകത്തുണ്ട്. ഓക്കെ, ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ. ആദ്യം നമ്മൾ ചോറും അടിയിലുള്ള ആ മത്തി മുളകിട്ടതും കൂടെ മിക്സാക്കി കുറച്ച് ചമ്മന്തി എടുത്ത് പിന്നെ പ്രോൺസ് മുളകിട്ടത് ഒന്നെടുത്ത് എഗ്ഗ് ഫ്രൈ ചെയ്തത് കുറച്ചെടുത്ത് നമ്മുടെ ബീട്രൂട്ട് തോരൻ പിന്നെ മത്തി ഫ്രൈ ചെയ്തത് പപ്പടം. ഓക്കെ, ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സാക്കിയിട്ട് ഓക്കെ മിക്സാക്കിയിട്ട് ഒരു പിടുത്തം പിടിച്ച് പോകട്ടോ. അപ്പോ അടിപൊളിട്ടോ, പ്രോൺസ് കഴിക്കാൻ പറഞ്ഞേ. സൂപ്പർ. അപ്പോൾ ഒന്നുകൂടെ ട്രൈ ചെയ്യട്ടെ. ഇത് ട്രൈ ചെയ്ത് ഇതിലപ്പോൾ തീരുന്ന അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ മുമ്പിൽ നോക്കിക്കണ്ടേ. മോരുകറി ഓക്കെ, മോരുകറി മിക്സ് ആക്കി എന്നിട്ട് അടുത്ത പിടി നോക്കട്ടെ. സൂപ്പർ കേട്ടോ, എല്ലാം കൂടെ മിക്സാക്കിട്ട് എന്താ പറയാ, ഇത് കഴിച്ചാൽ മതി നമുക്ക് ടേസ്റ്റ് മനസ്സിലാവും. ടേസ്റ്റ് ചെയ്യട്ടെ. ചോറ് മോരുകറി മിക്സ് ചെയ്ത് മത്തിച്ചാറ് കുറച്ചെടുക്കട്ടെ. മത്തിച്ചാറ് പിന്നെ കുറച്ച് പ്രോൺസിൻ്റെ വരട്ടിയത് ബീട്രൂട്ട് ഉപ്പേരി മത്തി പൊരിച്ചത് ചമ്മന്തി അച്ചാറ് നല്ലപോലെ കുഴച്ച് ആ മിക്സ് ചെയ്തിരുന്നല്ല കേട്ടോ ടേസ്റ്റ് വരാ. ഓക്കെ, ആൾക്കാരൊക്കെ ആക്കാന്ന് കാണിക്കാം. അടിപൊളി കേട്ടോ, ഇതെല്ലാരും ഒന്ന് ട്രൈ ചെയ്യണേ. കാരണം എന്താ പറയാ, ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കണമെന്നില്ല. നമ്മളെന്താണ് വീട്ടിലുണ്ടാക്കുന്നത് അതില് പിന്നെ കുറച്ച് രണ്ടു മൂന്ന് ഐറ്റംസ് എക്സ്ട്രാ ഉണ്ടാക്കി. കുറച്ച് ഐറ്റം അല്ല, വിഭവങ്ങളൊക്കെ വേണല്ലോ, കുറച്ച് ഐറ്റം വേണമല്ലോ. കുറച്ച് ഒന്ന് ഫ്രൈ വേണം, കുറച്ച് മുളകിട്ട മീൻകറി വേണം, പിന്നെ ഒരു മോരുകറി അല്ലെ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾ എല്ലാരും ഒന്ന് ട്രൈ ചെയ്താൽ, ചട്ടിയിൽ സെറ്റ് ചെയ്ത് കഴിക്കുന്നതാണ് ഇതിന്റെ സ്പെഷ്യൽ. ഇതിനകത്ത് നമ്മൾ ഈ മിക്സ് ആക്കുന്ന ഈ സാധന കറികൾ ഗ്രേവി എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ആ ടേസ്റ്റ് ആണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ട്രൈ ചെയ്യണം. അപ്പൊ ഇത് നമ്മുടെ റംദാന്റെ ഒരു സ്പെഷ്യൽ ആയിട്ടല്ലേ ചട്ടിച്ചോറ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും ട്രൈ ചെയ്യാൻ പോവുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും ചെയ്യണേ, കമന്റ് ചെയ്യണം. അപ്പൊ ഈ ചട്ടിച്ചോറിനെ കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായും മറക്കാതെ ചെയ്യണം അല്ലെ. അപ്പൊ ഞങ്ങൾ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോകുന്നു. ഇനിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും തീർക്കാനുള്ള തിരക്കായി. ബൈ ബൈ. ഈ ഫുഡ് ബ്ലോഗ് ചട്ടിച്ചോറ് ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്, കമന്റ്. ഇത് ഒരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്, എല്ലാരും ട്രൈ ചെയ്യണേ. ബൈ.